Some standard sets. തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞതാണ് സെറ്റ്സ് ആർ ഡിനോട്ടഡ് ബൈ ക്യാപിറ്റൽ ലെറ്റേഴ്സ് എ ബി സി എക്സെട്ര എക്സ് വൈ സെഡ് അല്ലേ. എന്നാൽ കുറച്ച് സ്റ്റാൻഡേർഡ് സെറ്റുകളുണ്ട്. ആ സ്റ്റാൻഡേർഡ് സെറ്റുകൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ലെറ്റേഴ്സ് ഒരിക്കലും മാറ്റാൻ കഴിയുന്നതല്ല. സോ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ദ ഫസ്റ്റ് വൺ, ദ സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ്. നാച്ചുറൽ നമ്പേഴ്സിന്റെ കളക്ഷനെ സെറ്റിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എൻ ആണ്. സോ എപ്പോഴും ആ ഒരു സെറ്റ് ആണെങ്കിൽ ആ എൻ എഴുതുന്ന സമയത്ത് ആ ഫസ്റ്റ് രണ്ട് ലൈൻസ് എഴുതാൻ ശ്രദ്ധിക്കുക. സോ അങ്ങനെ എഴുതുമ്പോൾ വി ഹാവ് ടു ഐഡന്റിഫൈ ദാറ്റ് ഇറ്റ്സ് എ സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ്. ഇറ്റ്സ് എ സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ് എൻ. ദ നെക്സ്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റ് ഇസ് ദ സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ്. ഇൻഡിജേഴ്സിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ സെഡ് ആണ്. ചില ടെക്സ്റ്റ് ബുക്കുകളിൽ ഐ എന്നും യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ലെറ്റർ സെഡ് ആണ്. സെഡ് മീൻസ് ദ സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ്. സോ ഇൻഡിജേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? നെഗറ്റീവ് ഇൻഡിജേഴ്സും വരും, പോസിറ്റീവ് ഇൻഡിജേഴ്സ് വരും, സീറോ വരും. സെറ്റ് ഓഫ് ഓൾ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 1, 2, 3 എക്സെട്ര അങ്ങനെ പോകും. സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ -3 നെഗറ്റീവ് ഇൻഡിജേഴ്സ് വരും, 0 വരും, പിന്നെ പോസിറ്റീവ് ഇൻഡിജേഴ്സ്. സോ ഇതിന്റെ കളക്ഷനെയാണ് നമ്മൾ സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ് എന്ന് പറയാം. സോ ആ ഒരു സെറ്റിനെ ഡിനോട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ലെറ്റർ ആണ് സെഡ്. ഓക്കെ, ഇത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. സെഡ് എന്ന ലെറ്റർ മാത്രം തരും, അതെന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സെഡ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ദ സെറ്റ് ഓഫ് ഓൾ ഇൻഡിജേഴ്സ് ആണ്. ഇൻഡിജേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നെക്സ്റ്റ് വൺ, ദ സെറ്റ് ഓഫ് ഓൾ റാഷണൽ നമ്പേഴ്സ്. അതിന് നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ് ക്യൂ. വാട്ട് ഡു യു മീൻ ബൈ റാഷണൽ നമ്പർ? റാഷണൽ നമ്പർ മീൻസ് എ നമ്പർ ഓഫ് ദ ഫോം പി ബൈ ക്യൂ. ഇങ്ങനെ ഫ്രാക്ഷൻ രൂപത്തിൽ എഴുതാൻ കഴിയുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റാഷണൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് എവറി ഇൻഡിജേഴ്സ് ആർ റാഷണൽ നമ്പേഴ്സ്. 2 is a rational. It's an integer. It's a rational number also because 2 can be written as 2 by 1. So all integers are rational numbers and the numbers of the form 7 by 10. It's a number of the form p by q. So it's a rational number. So set of all rational numbers p by q ഫോമിലുള്ള നമ്പേഴ്സിനെയൊക്കെ ആ കളക്ഷനെ നമ്മൾ ഡിനോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലെറ്റർ ആണ് ക്യൂ. The next one is R. Very important collection. Okay. R, the set of all real numbers. Real numbers in the collection ആണ് നമ്മൾ യൂസ് ചെയ്യുന്ന ലെറ്റർ ആണ് R. Okay. റിയൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ വരും? റിയൽ നമ്പേഴ്സിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും റിയൽ നമ്പേഴ്സ് ആണ്, എല്ലാ ഇൻഡിജേഴ്സും റിയൽ നമ്പേഴ്സ് ആണ്, എല്ലാ റാഷണൽ നമ്പേഴ്സും റിയൽ നമ്പേഴ്സ് ആണ്. സോ അതിന്റെ എല്ലാത്തിന്റെയും ഒരുമിച്ചുള്ള കളക്ഷനെ നമ്മൾ സെറ്റ് ഓഫ് ഓൾ റിയൽ നമ്പേഴ്സ് എന്ന് പറയും. അത് ഡിനോട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ലെറ്റർ ആണ് ആർ. സോ ഇവിടെ സെറ്റ് ആണെങ്കിൽ ആർ എഴുതുന്ന സമയത്ത് ആദ്യം 2 ലൈൻ വരയ്ക്കും. ഓക്കെ, നെക്സ്റ്റ് ഇസ് ദ സെറ്റ് ഓഫ് ഓൾ കോംപ്ലക്സ് നമ്പേഴ്സ്. നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത ഒരു തരം നമ്പേഴ്സ് ആണ് കോംപ്ലക്സ് നമ്പേഴ്സ്. നമ്മൾ 11th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നുണ്ട് കോംപ്ലക്സ് നമ്പേഴ്സ് എന്താണെന്ന്. ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ദ സെറ്റ് ഓഫ് ഓൾ കോംപ്ലക്സ് നമ്പേഴ്സിന് ഡിനോട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ലെറ്റർ ആണ് സി. The next is set plus. We have already seen set denotes the set of all integers. So here set plus. Set plus means what? The set of positive integers. Positive integers. Positive integers nu parna edokya vara 1, 2, 3 etc. You can see that the set of positive integers and the set of natural numbers are same. ഇത് രണ്ടും സെയിം ആണ്. ഓക്കെ, സെറ്റ് പ്ലസ് എന്ന് എടുത്തു തരുമ്പോൾ ഇൻഡിജേഴ്സിൽ 0യും വരുന്നില്ല, നെഗറ്റീവ് ഇൻഡിജേഴ്സും വരുന്നില്ല എന്ന് കാണിക്കാനാണ് സെറ്റ് ഓഫ് പോസിറ്റീവ് ഇൻഡിജേഴ്സിനെ സെറ്റ് പ്ലസ് എന്ന് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് ആർ പ്ലസ്. R is the set of all real numbers. So R plus is the set of positive real numbers. Positive real numbers ne denote cheyyunnathu R plus എന്നാണ്. The last one is Q plus, the set of positive rational numbers. Q, the set of all rational numbers. Q plus means the set of all positive rational numbers.